ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നൂറാസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജിൽബാബിന് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. സ്ലീവിൻ്റെ സെൻറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ ഈ ജോയിൻറ്റിൻ്റെ ആ ഭാഗത്ത് ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി പിൻ ചെയ്തിട്ട് ഇത് ഇങ്ങനെ എൽ ഷേപ്പിൽ തന്നെ ഈ പീസ് ഇങ്ങനെ വെച്ചേക്കണം. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. സെൻറ്ററിലെ സൂചി നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം. തുണിയുടെ നേരെ ഇതിങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ആ ഇവിടെ കുത്തി നിർത്താം. ജോയിൻറ്റിൻ്റെ ആ ഭാഗത്ത് കുത്തി നിർത്താം. ഈ എൽ ഷേപ്പ് പീസ് ഇതുപോലെ തന്നെ തിരിച്ചുപിടിക്കാം. ഇപ്പോൾ ഇത് എൽ ഷേപ്പ് തന്നെ ആയിട്ടുണ്ടെങ്കിൽ വേണം. ഈ സ്ലീവിൻ്റെ പീസ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അത് നേരെ പീസല്ലേ, അത് നമ്മളിങ്ങനെ സൂചിച്ച് വെച്ച് നമ്മൾ കുത്തിയിട്ട് നമ്മൾ പിടിച്ച് കൊടുത്താൽ മതി. ആ ചുരുക്കം അവിടെ കറക്റ്റായിട്ട് വീണിട്ടാൻ വേണ്ടിയിട്ടാണ്. പതിയെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് തിരിഞ്ഞു വരും. എന്നാൽ ചുളുക്കം അവിടെ വരെയുമില്ല. എന്നിട്ട് അതിങ്ങനെ നേരെ താഴത്തേക്ക് അടിച്ചെടുക്കും. ഇങ്ങനെ അടിക്കുമ്പോൾ ഈ വി ഷേപ്പ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നിർത്തുമ്പോൾ ഇവിടെ ഒരു പോയിൻ്റ് പോലെ, ഒരു മുന പോലെ ഇങ്ങനെ നിൽക്കും. അത് നിൽക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ വി ഷേപ്പ് പോലത്തെ ആ യോക്ക് പീസ് ഉണ്ടല്ലോ, അതുമ്പോൾ മാത്രം സ്ലീവിൻ്റെ പീസുമ്പോൾ കൊള്ളാണ്ട് അതുമ്പോൾ മാത്രം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അറ്റത്തേക്ക് കൊണ്ടുപോകണ്ട, ഇവിടെ മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ട എത്ര ഗ്യാപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടിക്കുമ്പോൾ പുറങ്ങാണി അടിക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് നിവർന്ന് വരും. ഇവിടെ ഇപ്പോൾ ആ ഇത് പൊങ്ങി നിൽക്കണില്ല. ഇനി നമുക്ക് പുറങ്ങാണി അടിച്ചു കൊടുക്കാം. സ്ലീവിൻ്റെ ഭാഗത്തേക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇട്ടിട്ട് വേണം പുറങ്ങാണി അടിക്കാനായിട്ട്. ഒരു തരത്തിലുള്ള പൊളച്ചിലോ തിരിച്ചിലോ പിരിച്ചിലോ ഒന്നും ഇല്ലാതെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. നമുക്കിവിടെ ചെയ്തിട്ട് ഇനി ഇതൊന്ന് വെച്ച് ഓക്കെ.